ഇത് ആമസോണിൽ നിന്നും വാങ്ങിയ ഒരു ബോയ മൈക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോയ BY-M1 എന്നുള്ളൊരു മൈക്കാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ബോയ പാക്ക് ചെയ്ത് വരുന്ന ഇങ്ങനൊരു പൗച്ചിലാണ്. നല്ല സ്മൂത്തായിട്ടുള്ളൊരു പൗച്ചാണിത്. ഇതിൻ്റെ അകത്ത് ഉള്ളത് അടുത്തത് ഒരു യൂസർ മാനുവലാണ്. അപ്പോൾ അത് ഈ ബോയ മൈക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു വിവരണങ്ങളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബാഗ് ഒന്ന് തുറന്നു നോക്കാം. ബാഗിൻ്റെ അകത്ത് ആദ്യം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് മൈക്കും കുറച്ച് കേബിളുമാണ്. അത് നമുക്കിവിടെ വയ്ക്കാം, ഇവിടെ മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു സിലിക്കയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കിവിടെ വയ്ക്കാം. ഇനി കിട്ടിയിരിക്കുന്നത് DSLR-ലും പിന്നെ ലാപ്ടോപ്പിലുമൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു പിന്നുണ്ട്. ഇത് നമ്മൾ കവറൊന്ന് തുറന്നിട്ട് ആ പിന്നൊന്ന് എടുക്കാം. അത് നമുക്ക് സൈഡിലോട്ട് മാറ്റാം. അടുത്തത് ഒരു ബാറ്ററിയാണ്. അതായത് നമ്മൾ ക്യാമറ ഉപയോഗിക്കുമ്പോൾ ആ ബാറ്ററി ഉപയോഗിക്കാം. അത് നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതൊരു വിൻഡ് ഷീൽഡാണ്. നോയ്സും കാര്യങ്ങളും കുറയ്ക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി കേബിളിന് അത്യാവശ്യം നല്ല നീളമൊക്കെ ഉണ്ട്. നമ്മൾ ദൂരെ നിന്നൊക്കെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ കേബിള് നല്ല ലെങ്തി ആയതുകൊണ്ട് കൂടുതൽ ദൂരത്തോട്ടൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി മൈക്കിനകത്ത് നമുക്ക് ഈ വിൻഡ് ഷീൽഡ് ഒന്ന് കറക്കി നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് വയ്ക്കാം. ആദ്യം ഇത് പിടിച്ച് വലിച്ച് അതിനകത്തോട്ട് കയറ്റി തള്ളി കറക്കി വെച്ച്, കുറച്ച് പാടായിരിക്കും ആദ്യം, എന്നാലും നല്ലോണം തള്ളി നല്ല ടൈറ്റായിട്ടുള്ള രീതിയിൽ അത് കീറിപ്പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം ശരിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ക്യാമറയെന്ന് എഴുതിയിരിക്കുന്നത് നമ്മൾ DSLR ക്യാമറയൊക്കെ ആണെങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ അത് മുകളിലോട്ട് പോക്കുക. സ്മാർട്ട് ഫോൺ ആണെങ്കിൽ അത് താത്തു വയ്ക്കുക, ഓഫ് എന്നുള്ളതിലോട്ട് താത്തു വയ്ക്കുക. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി നോക്കാം. അപ്പോൾ അതിനകത്തൊരു സീലുണ്ട്. ആ സീൽ നമ്മൾ ഇളക്കിയെടുത്തിട്ട് ആ ബാറ്ററി എടുക്കുക. ബാറ്ററി എടുത്തിട്ട് അതിനകത്ത് ഈ പോസിറ്റീവും നെഗറ്റീവും എഴുതിയിട്ടുണ്ട്. ആ പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളതിൽ പോസിറ്റീവ് വരുന്ന വാക്കിന് ഇത് വെച്ച് സെറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ സീലിംഗ് മൂടി വെച്ചിട്ട്
നമുക്കിതൊന്ന് അടയ്ക്കാം. ഓക്കെ. അപ്പോൾ ഇത് DSLR ക്യാമറയിൽ കുത്തുന്നതും പിന്നെ ലാപ്ടോപ്പിലൊക്കെ കുത്തുന്ന ഒരു സോക്കറ്റാണ്. ഇത് തള്ളിക്കയറ്റുക, കണക്ക് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത്രയുമാണ് അൺബോക്സ് ചെയ്തപ്പോൾ കിട്ടിയ സാധനങ്ങൾ. ഇപ്പോൾ നമ്മൾ അൺബോക്സിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയണ്ടേ. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബോയ മൈക്ക് യൂസ് ചെയ്തപ്പോൾ ഉള്ള സൗണ്ടാണ്. ഇനി നമ്മുടെ സാധാ മൈക്ക് യൂസ് ചെയ്തപ്പോൾ ഉള്ള സൗണ്ട് കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം. ഇത് ആമസോണിൽ നിന്നും വാങ്ങിയ ഒരു ബോയ മൈക്കാണ്. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോയയുടെ മൈക്കാണ്. കമ്പ്യൂട്ടർ അങ്ങനെയുള്ള സാധനത്തിനകത്തൊക്കെ കുത്തിവയ്ക്കാനുള്ള സാധനമാണിത്. അപ്പോൾ രണ്ട് മൈക്കുകളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.